അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളെ കളക്ഷൻ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് കളക്ഷൻ വീഡിയോക്ക് പോകാം. 4 മാർക്ക് ആരാണ് വിന്നാവുക? മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് റൈഹാന്റെ പുതിയ അക്കൗണ്ടാണ്. അതിന്റെ നമ്മൾ ആദ്യം കളക്ഷൻ ചെയ്യുന്നത്. നാളെ നമ്മൾ ഓപ്പൺ ബോക്സിനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോ പോകാം. അതിന് മുമ്പ് താഴെ പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ റെഡിയും കോഡ് നിങ്ങൾ ഏതാണ് നിർത്തുന്നത് താഴെ കമൻറ്റ് ചെയ്യണം. റെഡിയും കോഡിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റയ്യാൻ ബ്രോ ആണ് ഫസ്റ്റ് ഇടാൻ പോകുന്നത്. അപ്പോൾ റയ്യാൻ ബ്രോ ഇട്ടു അല്ലേ? ഗൈസ് നമ്മൾ എടുത്തുകൊണ്ടോന്ന് നമ്മൾ നോക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഗൈസ് നമ്മൾ ഈ എലിയച്ച് നമ്മൾ എലിയച്ചുകളൊന്നും എടുക്കുന്നത് നമ്മൾ പാവപ്പെട്ട കിട്ടിയിട്ടല്ലേ ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്? പിന്നെ എൻ്റെ അക്കൗണ്ടിലല്ലോ അത് ഗൈസ്. അപ്പോൾ റയ്യാക്കോ അപ്പോൾ റയ്യാൻ ബ്രോക്കോ അപ്പോൾ നമ്മൾ ഇപ്പം അടുത്ത് വന്ന ഇവൻ്റാണ് ഗൈസ്. ഇത് റയ്യാൻ്റെ അടുത്ത് ചാൻസ് ഇല്ല. അപ്പോൾ റയ്യാൻ ബ്രോ ഇത് വിട്ടു പോകാം ബ്രോ. അപ്പോൾ ഇനി എന്താണ് എന്താ ബ്രോ? ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതാ ഓക്കെ ബ്രോ ഇടാൻ പോവാണ്. ഈ എലൈറ്റ് തന്നെ നമ്മളടുത്തൊന്നും ഇല്ല. നമ്മൾ പാവപ്പെട്ട വീട്ടിലല്ല ഗൈസ്. എന്ത് റിച്ചാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇടാൻ പോവാണ് ഗൈസ്. ഇനി അപ്പോൾ റയ്യാൻ ബ്രോ ഇടുന്നുണ്ടോ? ഇപ്പം മാജിക് ജിമ്മി എക്സ്ചേഞ്ച് എത്തിയതാ. ഏത് മാജിക് എക്സ്ചേഞ്ച് അല്ലേ? അപ്പൊ 2-1 ഗൈസ്. 2-2 ഗൈസ്. അപ്പൊ റയ്യാന് ഈ ബണ്ടിൽ ഇട്ടത് ഗൈസ്. നമ്മളടുത്തുണ്ടോ നോക്കാം ഗൈസ്. നമുക്ക് നമ്മൾ ഇതൊന്ന് എടുക്കല് ചെയ്യാം. നമ്മൾ ഗോൾഡ് റോയിൽ എടുത്ത് നിൽക്കുമ്പോൾ എടുക്കല് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ നിലക്ക് തന്നെ മറിച്ച് വെക്കാം. ഇത് ഇല്ലടാ. അപ്പം നിനക്ക് പോയിന്റ് ആവില്ല. അപ്പൊ അങ്ങനെ പോയാലോ? ബണ്ടിലൊക്കെ ഇട്ട് വരാം. ബണ്ടിലൊക്കെ ചെക്ക് ചെയ്യാനാണ് വേറെ ബണ്ടിലൊക്കെ. 3-2 നമ്മൾ ഡൽഹി അപ്പോൾ അറിയാതെ റയ്യാൻ ബ്രോ ഇട്ട് പോയി. അപ്പൊ ഇനി നമുക്ക് തന്നെ എടുക്കാം. വെറുതെ അപ്പൊ നമുക്ക് ഈ വണ്ടി എടുത്തുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഈ വണ്ടിയുണ്ടോ ബ്രോ? ഓ വന്നിട്ട് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ 3-2 നേരത്തെ കയ്യാണ് ഗൈസ്. ഇനി റയ്യാൻ റയ്യാൻ ഈ അലാവുദ്ദീൻ്റെ ബണ്ടില് അറിയാതെ ഒന്ന് ഇട്ടുപോയി ഗൈസ്. അപ്പൊ റിച്ച് ബോൾ ഇടാൻ പോവാണ്. അപ്പൊ ഇവന് അലാവുദ്ദീൻ്റെ ഇട്ടിരിക്കണ്. ഈ സമ്മറിന്റെ ആണ് ഇട്ടത്. അല്ല അലാവുദ്ദീൻ്റെ. പക്ഷെ ഇവൻ ഈ സമ്മറിന്റെ ഈ റിച്ച് ബോഡി അറിയാതെ ഒന്ന് ഇട്ടുപോയി. അപ്പം 3-3 ഗൈസ്. സോറി പിടിക്കണം അതിന്റെ ചാൻസ്. അപ്പോൾ നമുക്ക് ഏതിടും? നല്ലൊരു ബണ്ടിലും കിട്ടുന്നില്ല ഗൈസ്. ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതുണ്ടാവാൻ ചാൻസ് 4-4. ഇതുണ്ടോ ബ്രോ? ഇല്ല. ഇതുണ്ടോ ബ്രോ? ഇല്ല. അപ്പൊ നമ്മൾ അതിൽ വിന്നായിട്ടുണ്ട്. ഇപ്പോൾ റയ്യാൻ അതൊക്കെ എസ്കേപ്പ് ആവുകയാണ്.